ഇത് ഞങ്ങൾ പുതിയതായിട്ട് പണിത ആട്ടിൻ ഷെഡാണ്. സ്റ്റെയറാണ് കയറുന്നത്. ഇത് ഫ്ലോറാണ്. ഇത്രയും ദൂരമുണ്ട്. ഇതാണ് ഇത് ഫ്ലോറാണ്, സ്ലാറ്റിംഗ് ഫ്ലോർ എന്ന് പറയുന്നത്. സ്ലാറ്റിംഗ് ഫ്ലോറൊക്കെ ഇട്ടേക്കുവാണ്. ഇതിങ്ങനെ ഇവിടുന്ന് ആണെങ്കിൽ സെപ്പറേഷനുണ്ട്. ഇങ്ങനെ തിരിച്ചിരിക്കുകയാണിത്, റൂമായിട്ട് തിരിച്ചിരിക്കുക. കണ്ട, ഇതിന് അടിവശത്ത് കോഴിക്കോട്, നമുക്കിപ്പോൾ കോഴിക്കോട് കാണാം. ഇത് ആട്ടിൻ ഷെഡിൻ്റെ അടിഭാഗത്ത് താഴെയാണ് ഇതിങ്ങനെ ഷീറ്റ് ഇട്ടേക്കും. കണ്ടോ, ഷീറ്റ് ഇട്ടിട്ടാണെങ്കിൽ ഇതിൽ ഈ മൂത്രവും കാട്ടവും എല്ലാം ഈ ട്രേക്കുള്ളിൽ വന്ന് വീഴും. ഇതിൻ്റെ അടിഭാഗത്താണ് കണ്ടോ കോഴിക്കോട്. കണ്ടോ, ഇത്രയും തന്നെ സ്പേസ് ലാഭിക്കാൻ പറ്റും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.